ഇവിടമാണ് കൊച്ചു ഹരിത ഗ്രാമം. പ്രകൃതി തൻ പ്രതികാരവാഞ്ച പോലൊരു ദിനം പ്രളയം തകർത്ത താഴ്വാരം. ഇവിടമാണ് കൊച്ചു ഹരിത ഗ്രാമം. പ്രകൃതി തൻ പ്രതികാരവാഞ്ച പോലൊരു ദിനം പ്രളയം തകർത്ത താഴ്വാരം. ഇടനെഞ്ചു പൊട്ടിക്കരഞ്ഞ ദൃക്സാക്ഷികൾ വിരമിച്ച നാട്ടിൻ പുറം. ഇന്നു വിജനം വിയൂഹം വിഷാദാത്മകം. പ്രേതപ്പിശാചുകൾ ചുറ്റിക്കറങ്ങുന്ന പേടിപ്പെടുത്തും പഴങ്കഥാസാരങ്ങൾ ഓർമ്മിച്ചു പോകും വിധത്തിലേകാന്തത മൂടും ചുടുകാടിനോടു സാമ്യം. ഞാൻ എൻ്റെ കൊച്ചു കളിത്തോഴരോടൊത്തു ഓടിക്കളിച്ച തീരം. ഒത്തിരുന്നൊരു 100 കഥകളും പാട്ടുമായി ചിത്തങ്ങൾ പങ്കിട്ടു നിർവൃതി കൊണ്ടതും എത്താത്ത കൊമ്പിലെ പച്ചമാങ്ങാക്കുല ഒറ്റയേറാൽ വാതുവച്ചു വീഴ്ത്തുന്നതും അത്രയും ഉപ്പു കൂട്ടിക്കഴിക്കുന്നതും ഒക്കെയും ഒക്കെയും കണ്ട ഗ്രാമം. ഒക്കെയും ഒക്കെയും കണ്ട ഗ്രാമം. ബാല്യം പകുത്തവരാരുമില്ല, കുഞ്ഞു കാലടിപ്പാടുമീ മണ്ണിലില്ല. ബാല്യം പകുത്തവരാരുമില്ല, കുഞ്ഞു കാലടിപ്പാടുമീ മണ്ണിലില്ല. പരിചയപ്പെടുവാനൊരൊറ്റയാളെങ്കിലും പരിസരത്തെങ്ങും വരുന്നുമില്ല. കതിരണിപ്പാടമോ കിളികളോ പൂക്കളോ കണി കാണുവാനും ഇന്നിവിടെയില്ല. കുളിർക്കാറ്റു മാത്രം തിരിച്ചറിഞ്ഞോടി വന്നെന്നെ തലോടി തലോടി നിന്നു. ഒന്നും അറിഞ്ഞതില്ലെന്ന പോലൊഴുകുന്ന മുന്താണിപ്പുഴയിലേക്കൊന്നു നോക്കി. മന്ദമായി മൗനമായി ഒഴുകുമ്പോഴും ഇരുകരകളും നിൽപ്പു നിസ്തബ്ധരായി. ഒട്ടും പ്രതീക്ഷിച്ചിടാത്ത നേരത്തെൻ്റെ മുറ്റത്തു കയറി കലക്കവെള്ളം. അല്പാൽപമായിട്ടുയർന്നെൻ്റെ വീടിൻ്റെ അസ്ഥിവാരം മുട്ടിയൊഴുകി നീങ്ങി. ഒന്നും പെറുക്കിയെടുക്കാൻ തുനിഞ്ഞിടാതെന്നെയും കൊണ്ടമ്മയോടി. കല്ലടുക്കും കടന്നാശാൻ വിളാകത്തു കാവൽ പുരക്കെടുത്തെത്തി നിന്നു. ഒന്നും പെറുക്കിയെടുക്കാൻ തുനിഞ്ഞിടാതെന്നെയും കൊണ്ടമ്മയോടി. പുഴയും കരകളും ഒന്നുപോലാക്കിയ പ്രളയം തിമിർത്തു കളിച്ചിടുന്നു. ഹൃദയം തകർന്ന നിരാശ്രയർ കൈകൂപ്പി കുലദൈവ പ്രീതിയാചിച്ചിടുന്നു. വിലമതിച്ചിടുവാനാവാത്ത പലതരം പണ്ടവും വീട്ടുപകരണങ്ങളും ഉപജീവനത്തിൻ്റെ ഉറവയായി കണ്ടോരു കറവപ്പശുവും അതിൻ കിടാവും. പച്ചമൺകട്ടയിൽ കെട്ടിയുയർത്തിയ കൊച്ചോലപ്പുരയും പശുത്തൊഴുത്തും. തെങ്ങും കമുങ്ങുമന്നു ഞാലിലാടിയ കിങ്ങിണിച്ചുണ്ടൻ ഭരിക്കമാവും. ഒക്കെ തകർത്തെടുത്ത
ഒരു പ്രളയം കണ്ടു കരയുമെന്നമ്മ തന്നരികിൽ ഞാൻ എന്തിനെന്നറിയാതെ ചേർന്നു നിന്നു. എനിക്കതേലൊന്നും അന്നധികമായി മനസ്സു നൊന്നില്ല. ഹരമായിരുന്നെനിക്കാ കാഴ്ചകൾ അതിൻ പൊരുളൊന്നും മനസ്സിലായില്ല. രസമൊക്കെ രഹസ്യമായി വച്ചു ഞാനൻ പ്രിയ ജനനിയോടൊട്ടി നിൽക്കുമ്പോൾ ചിറ പൊട്ടിയോ മലയിലൊരുൾ പൊട്ടിയോ ജലനിരപ്പധികമായി പൊങ്ങിടുന്നു. തരുവും ലതകളും ജീവജാലങ്ങളും തടയാതെ ധൃതിയോടൊഴുകിടുന്നു. പച്ചിലച്ചില്ലയിൽ എത്തിപ്പിടിക്കുവാൻ ഉദ്യമിക്കുന്നൊരാളകലയായി. എങ്ങനെയെങ്കിലും ജീവരക്ഷയ്ക്കൊരു പൊങ്ങുതടി കയ്യിൽ തടഞ്ഞിടാനായി പിന്നെയും പിന്നെയും പൊങ്ങുന്നു താഴുന്നു കണ്ടു ഞാനാളെ തിരിച്ചറിഞ്ഞു. ഒട്ടും പ്രതീക്ഷിച്ചിടാ കാഴ്ച വന്നെൻ്റെ ഹൃത്തിൽ പതിഞ്ഞു തുളച്ചു കേറി. ഒട്ടും പ്രതീക്ഷിച്ചിടാ കാഴ്ച വന്നെൻ്റെ ഹൃത്തിൽ പതിഞ്ഞു തുളച്ചു കേറി. ഞെട്ടിത്തരിച്ചു വിളിച്ചു അത്യുച്ചത്തിൽ, അച്ഛൻ എൻ്റെ അച്ഛൻ എന്നച്ഛൻ. കെട്ടിപ്പിടിച്ചു നിലവിളിച്ചു എൻ്റെ അമ്മയും ഞാനും ഉറക്കെ. എന്തൊക്കെ നഷ്ടമായെങ്കിലും ഒന്നിലും ഇല്ലവർക്കിത്രമേൽ ദുഃഖം. അത്രയ്ക്കു സ്നേഹം പകർന്നവനിന്നവരെ ദുഃഖക്കയത്തിലിട്ടൊഴുകി നീങ്ങി. ചുറ്റിലും കൂടിയ നാട്ടുകാർ സംഭവം കൃത്യമായി വ്യക്തമായി വിസ്തരിച്ചു. കാട്ടാർ കരകവിയാൻ തുടങ്ങുമ്പോഴേ ജാഗ്രതയോടെയാൾ നിന്നിരുന്നു. ഞങ്ങൾക്കു വേണ്ടത്ര മാർഗനിർദ്ദേശങ്ങൾ അന്നിടും നായകനായി നയിച്ചു. എല്ലാ ദുരന്ത പ്രദേശത്തുമന്നയാൾ മിന്നൽ വേഗത്തിൽ കടന്നു ചെന്നു. എങ്ങനെയോ കുത്തൊഴുക്കിൽ അകപ്പെട്ടൊരമ്മയും മകളുമാണെന്നു തോന്നും. ഉച്ചത്തിലുള്ള നിലവിളി കേട്ടുകൊണ്ടെത്തി ഞങ്ങൾ ആദിക്കിലേക്ക്. ഞങ്ങളാലാവ ദുരന്ത നിവാരണ കർമ്മമാനായകൻ ഏറ്റെടുത്തു. ജീവൻ പണയപ്പെടുത്തിയാണെങ്കിലും ധീരശ്രമം വിജയം വരിച്ചു. അമ്മയും മകളും കരക്കെടുത്തു. അവരിൽ ആശ്വാസ തുടിപ്പു കണ്ടു. മുങ്ങിയും പൊങ്ങിയും ഒഴുകിയ ജീവനെ കണ്ടു നിന്നു രണ്ടു നിസ്സഹായർ. മുങ്ങിയും പൊങ്ങിയും ഒഴുകിയ ജീവനെ കണ്ടു നിന്നു രണ്ടു നിസ്സഹായർ. പട്ടണ പ്രാന്ത പ്രദേശത്തെ വീട്ടിൽ ഞാനെത്തി എന്നമ്മയോടൊപ്പം. അല്പ
അല്പം സുരക്ഷയ്ക്കു വേണ്ടി അന്നധികൃതർ ഇക്കണ്ട ഭവനത്തിലേക്കു മാറ്റി. എന്തു തന്നാലും ആശ്വാസമായിട്ടത് സന്തുലിതമാകുമോ താതനൊപ്പം? ബന്ധങ്ങളറ്റു വീണൊഴുകി നീങ്ങുമ്പോൾ ചിന്തകൾ കാടുകയറുന്നു. എന്റെ ദുഃഖങ്ങളാവാഹിച്ചെടുത്തു തൻ നെഞ്ചകം നീപ്പിയോരമ്മ. സർവസൗഖ്യങ്ങളും എന്നിൽ പതിക്കണം എന്നു ചിന്തിച്ചവൾ എൻ്റെ അമ്മ. എന്നെ തനിച്ചാക്കി അച്ഛൻ്റെ പാതകൾ പിന്തുടർന്നപ്പോഴും ഞാൻ നടുങ്ങി. എല്ലാ ദുരന്തവും ഒന്നിച്ചു വന്നെന്നെ മണ്ണിതിൽ എന്തിനായേകനാക്കി? ഒറ്റയ്ക്കിരുന്നപ്പോഴുള്ളം പറഞ്ഞൊന്നു വിട്ടതാണീ ജന്മനാട്ടിൽ. പെറ്റിട്ട നാൾ മുതൽ എന്നെ സ്നേഹിച്ചവർ ഉറ്റ ബന്ധുക്കൾ, അയൽക്കാർ. അച്ഛൻ തിരിച്ചു പിടിച്ച രണ്ടാത്മാക്കൾ പറ്റിയാൽ അവരെയും കണ്ടുമുട്ടാൻ. ഒറ്റപ്പെടും എനിക്കിറ്റു സ്നേഹത്തിനായി ഈ പ്രദേശത്തെങ്ങും അന്വേഷിക്കാൻ. എല്ലാം അനർത്ഥ സംരംഭങ്ങളെങ്കിലും അപ്പോഴും വെറുതെ ഇരിക്കാൻ. കെട്ടിക്കിടക്കും വിഷാദാശ്രുബിന്ദുക്കൾ അല്പമീ മണ്ണിലേക്കിറ്റു വീഴാൻ. കെട്ടിക്കിടക്കും വിഷാദാശ്രുബിന്ദുക്കൾ അല്പമീ മണ്ണിലേക്കിറ്റു വീഴാൻ.